ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ വിനീത ടീച്ചർ. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേർഡ് സെം മലയാളം വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള പി എ നാസുമുദ്ദീൻ്റെ മാർത്തോമാ നഗറിലെ പ്രതിമകൾ എന്ന കവിതയുമായിട്ടാണ്. നമുക്കറിയാം, പ്രതിമകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിമകളായി പോവാറുണ്ട് നമ്മൾ ഓരോരുത്തരല്ലേ. അപ്പോൾ അത്തരം ഒരു കാഴ്ചയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആരാണ് പ്രതിമ, അല്ലെങ്കിൽ എന്താണ് പ്രതിമ ആവേണ്ടി വരുന്നതിൻ്റെ അവസ്ഥ അല്ലേ. അപ്പോൾ അത്തരത്തിൽ ഒരു കവിതയാണ് മാർത്തോമാ നഗറിലെ പ്രതിമകൾ. നാസിമുദ്ദീനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമകാലിക മലയാള കവിതയിൽ ഒരുപക്ഷെ നവമാധ്യമ രംഗത്ത് സജീവ സാന്നിധ്യമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ കവിതകൾ സ്വത്വബോധം തേടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് ദാർശനിക തലം തേടിയിട്ടുള്ള കവിയാണ്. ഒരുപക്ഷെ മൺമറഞ്ഞുപോയ കവി എ അയ്യപ്പൻ്റെ ഒരു പിൻഗാമിയായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ പറയാം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ദൈവവും കളിപ്പന്തും വൈകുന്നേരം ഭൂമി പറഞ്ഞത് തുടങ്ങിയ കവിതാസമാഹാരങ്ങളാണ്. കൂടുതൽ അദ്ദേഹം എഴുതിയിട്ടില്ലെങ്കിൽ പോലും എഴുതിയത് വളരെ ഗാംഭീര്യങ്ങളുള്ളവയാണ്. ഓക്കെ, അതുപോലെ തന്നെ സമകാലിക മലയാളത്തിൽ സച്ചിദാനന്ദൻ എഡിറ്റ് ചെയ്യുന്ന പുതിയ കവിതകളുടെ കവിതാ ഗോളത്തിലാണത്രേ നമ്മുടെ മാർത്തോമാ നഗറിലെ പ്രതിമകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കവിതയിലേക്ക് വരാം. മാർത്തോമാ നഗറിലെ പ്രതിമകൾ. മാർത്തോമാ നഗറിലെ പ്രതിമകളായി നിൽക്കുന്ന പുണ്യവാളന്മാർ എങ്ങനെയായിരിക്കും ജീവിതത്തെ നേരിട്ടതെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു നോക്കിയിട്ടുണ്ട്. ജഡവും വചനവും മത്സരിച്ച നൂറ്റാണ്ടിൻ്റെ ഭ്രമണങ്ങളിലൂടെ കുട്ടികൾ ഓടിക്കളിക്കുന്ന ഈ മൈതാനത്ത് ഇവർ നോക്കുകുത്തികളായതെങ്ങനെ? തീരാത്ത ജ്ഞാനസ്നാനങ്ങൾ ചെയ്ത് ലോകത്തിൻ്റെ ദുർഗ്രഹതയിൽ ഇവർക്ക് മനമെടുത്തു കാണും. ജീവിതത്തിൻ്റെ തീപ്പാലത്തിലൂടെ നടക്കുമ്പോൾ വിശ്വാസികൾ പാനം ചെയ്യുന്ന ഇവരുടെ പാദങ്ങൾ നന്നേ പൊള്ളിയിരിക്കും. എങ്കിലും ശില്പി അത് മിനുക്കിയെടുത്തിരിക്കുന്നു. കണ്ണുകൾക്ക് ശാന്തതയുടെ നീലയും മേനിക്ക് സ്ഥിരതയുടെ വെള്ളവും നൽകിയിരിക്കുന്നു. മാർത്തോമാ നഗറിലെ പ്രതിമകളായി നിൽക്കുന്ന പുണ്യവാളന്മാർ എങ്ങനെയായിരിക്കും ജീവിതത്തെ നേരിട്ടതെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു നോക്കിയിട്ടുണ്ട്. നമുക്കതുവരെ നോക്കാം. എന്താണ് മാർത്തോമാ നഗറിലെ പ്രതിമകളുടെ പുണ്യവാളന്മാരാണ് അല്ലേ? പുണ്യവാളന്മാർ പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തെയൊക്കെ നേർവഴിക്ക് നയിക്കുന്ന ഒരു ദാർശനികന്മാരെയാണ് നമ്മൾ പുണ്യവാളന്മാരെന്ന് പറയുക. ഒരുപക്ഷെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന, ഇവിടെ മാർത്തോമാ നഗർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ക്രൈസ്തവ ഒരു വിശ്വാസികളുടെ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ കവിത പോകുന്നത്. അലഞ്ഞ് തിരിയുന്നവൻ്റെ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ചിന്തകളിലൂടെയാണ് ഈ കവിത മുന്നോട്ട് വന്നത്. ഒരുപക്ഷെ ആരും ചിന്തിക്കാത്തതായിരിക്കാം നമ്മുടെ കവി ചിന്തിക്കുന്നത്. ഇവിടെ നമ്മൾ പലപ്പോഴും പ്രതിമകൾ കാണാറുണ്ട്. അത്തരം പ്രതിമകൾ പല ചരിത്ര സംഭവങ്ങളുടെയോ, അല്ലെങ്കിൽ പല ഓർമ്മപ്പെടുത്തലുകളുടെയോ സ്മാരകങ്ങളാണ് പലപ്പോഴും പ്രതിമകൾ. ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ നമ്മൾ പ്രതികരിക്കാനാവാതെ പ്രതിമകളായി പോവാറുമുണ്ട്. അത്തരത്തിൽ ഇവിടെ പ്രതിമകളാകുന്നത് മറ്റാരും അല്ല കേട്ടോ, പുണ്യാളന്മാരാണ്. ഒരുപക്ഷെ നമ്മുടെ സമൂഹം അധമതലത്തിലേക്ക്, അല്ലെങ്കിൽ അധർമ്മത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പലതരം കാഴ്ച വൈകൃതങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നരബലിയും പ്രണയം പകയായി പോകുന്ന കാഴ്ചകളും കൊലപാതകങ്ങളും സ്ത്രീപീഡനങ്ങളും ബലാത്സംഗ കേസുകളും മോഷണ കേസുകളും എന്ന് വേണ്ട, നമ്മുടെ ഒരു ദിനചര്യ ആരംഭിക്കുന്നത് തന്നെ ഇത്രയും മനോഹരമായ വാർത്ത എന്ന് പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ. വല്ലാത്തൊരു വൈകൃതമായ മനോവൈകൃതത്തിൻ്റെ ഉടമകളായിട്ടുള്ള മനുഷ്യരുടെ കാഴ്ചകൾ തന്നെയാണ് നമ്മെ ഓരോ ദിവസം മുന്നോട്ട് നയിക്കുന്നത്. അത്തരം കാഴ്ചകളിലൂടെ നമ്മളൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രതിമകളായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അപ്പോൾ ഇവിടെ മാർത്തോമാ നഗറിലെ പ്രതിമകളായി പോകുന്നത് ആരാണ്? പുണ്യാളന്മാരാണ്. എങ്ങനെയായിരിക്കും അവരൊരു പക്ഷെ ജീവിതത്തെ നേരിട്ടതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. വെറുതെ ആരും പുണ്യാളന്മാരാവില്ലല്ലോ, കാരണം അവരുടെ സുവിശേഷ പ്രസംഗങ്ങളും വചനങ്ങളും ബൈബിളും എന്ന് വേണ്ട വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് പാനം ചെയ്തിട്ടാണ് അവർ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അത്തരം നൂറ്റാണ്ടുകളുടെ ഭ്രമണങ്ങളിലൂടെ വർഷങ്ങളോളം അവർ സഞ്ചരിച്ചാലും കുട്ടികൾ ഓടിക്കളിക്കുന്ന ഈ മൈതാനത്തെ എങ്ങനെയാണ് അവർ പ്രതിമകളായി തീർന്നത്? വീണ്ടും കവി ആശങ്കപ്പെടുകയാണ്. കാരണങ്ങൾ നമ്മളെ അവരുടെ ദർശനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വച്ഛമായ പാതയിലേക്ക് നമ്മെ നയിക്കേണ്ട ആളുകളാണ്, ആ ദാർശനികരാണ്. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്ക ബാല്യത്തിൻ്റെ എന്താ പറയുക, മനോഹാരിതയായ മൈതാനങ്ങളിൽ വെറും പ്രതിമകളായിട്ട് നിന്നു പോകുന്നത്, നോക്കുകുത്തികളായിട്ട് നിന്നു പോവുകയാണ് അല്ലേ. അപ്പോൾ അത്തരത്തിൽ ആ നോക്കുകുത്തികളായി നിന്നു പോകുന്ന ആ പ്രതിമകളുടെ ജീവിതം
എങ്ങനെയായിരിക്കും അവർ ജീവിച്ചത് എന്നാണ് കവി ചിന്തിക്കുന്നത്. അത്തരത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഒന്നും വ്യക്തമാവാത്ത ചിത്രങ്ങളായിട്ട് ഈ കവിത മുന്നോട്ട് വരുന്നത്. അതായത് പുണ്യവാളന്മാരുടെ ജീവിതത്തിലേക്ക് കവി നമ്മെ കൊണ്ടുപോവുകയാണ്. കാരണം കവി എല്ലായിടത്തും കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യരൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നേ ഉള്ളൂ, സമാധാനമാണ്. അല്ലേ, ഈ സമാധാനം നമുക്ക് കാശ് കൊടുത്താൽ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. കാരണം കുറേ കാശുള്ളത് കൊണ്ടോ കുറേ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടോ ആഡംബരമുള്ളത് കൊണ്ടോ സാമ്പത്തികമായി നമ്മൾ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ടോ രാഷ്ട്രീയപരമായിട്ട് നല്ലൊരു നിലയുള്ളത് കൊണ്ടോ പദവി ഉള്ളത് കൊണ്ടോ ഒക്കെ നമുക്ക് സമാധാനം കിട്ടുമോ? ഇല്ല. നമ്മുടെ ജീവിത നൗക പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് പല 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 അസ്വാസ്ഥ്യങ്ങളിലൂടെയാണ്. അത്തരം അസ്വാസ്ഥ്യങ്ങളിൽ നിന്ന് സ്വാസ്ഥ്യം, സമാധാനം വീണ്ടെടുക്കുകയാണ് കവി ഇവിടെ ചിന്തിക്കുന്നത്. കാരണം പലപ്പോഴും പല പുണ്യാളന്മാർക്കും ഇത്തരത്തിലുള്ള പല ജീവിതത്തെയും കാരണം അവർക്ക് നേരെയാക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് പറയുന്നത്, തീരാത്ത ജ്ഞാനസ്നാനങ്ങൾ ചെയ്ത് ലോകത്തിൻ്റെ ദുർഗ്രഹതയിൽ അവർക്ക് മനമെടുത്ത് കാണും. എന്താണ് ഈ ലോകത്ത് കാണുന്ന ദുർഗ്രഹത? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ ദുർഗ്രഹത ഇത്തരത്തിൽ മോഷണക്കേസും പീഡനക്കേസും ബലാത്സംഗ കേസും നരബലിയും പ്രണയപ്പകയും കൊലപാതകങ്ങളും അക്രമരാഷ്ട്രീയങ്ങളും ഒക്കെ തന്നെയാണ്. അത്തരം ദുർഗ്രഹതയിലെ പുണ്യാളന്മാർക്ക് എന്നല്ല, സാക്ഷാൽ ഈശ്വരൻ മുന്നിട്ട് വന്നാൽ പോലും ഈശ്വരന്മാർ പോലും അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകും. അത്ര കണ്ട് മനുഷ്യൻ്റെ മനസ്സ് മലീമസമായിട്ടുണ്ട്. അല്ലേ, അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ജീവിതത്തിൻ്റെ തീപ്പാലത്തിലൂടെ നടക്കുമ്പോൾ വിശ്വാസികൾ പാനം ചെയ്യുന്ന ഇവരുടെ പാദങ്ങൾ നന്നെ പൊള്ളിയിരിക്കും. ഒരുപക്ഷെ അത്തരം ജ്ഞാനസ്നാനങ്ങളൊക്കെ ചെയ്തിട്ടാണ് മനുഷ്യരെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് വരുന്നത്. പക്ഷേ ആ മരണാനന്തര അവരുടെ സങ്കല്പങ്ങളിൽ പോലും അവരുടെ മനസ്സും എടുത്തിട്ടുണ്ടാവും എന്നാണ് കവി പറയുന്നത്. കാരണം അവരുടെ ഓരോ വിശ്വാസങ്ങളും ജീവിതത്തിൻ്റെ തീപ്പാലങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ജീവിതത്തിൻ്റെ തീപ്പാലങ്ങൾ? ഇത്തരത്തിലുള്ള ചുട്ടുകൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ നമുക്ക് മൃഗങ്ങളെ മെരുക്കിയെടുക്കാൻ സാധിക്കും. വിവേചന ബുദ്ധിയില്ലാത്ത അവരെ നമ്മൾ മെരുക്കിയെടുക്കുമ്പോൾ ഒരുപക്ഷെ മനുഷ്യനിണങ്ങിയിട്ട് നല്ല സ്വഭാവത്തിൽ കൊണ്ടുവരാൻ മൃഗങ്ങളെ നമുക്ക് സാധിക്കും. പക്ഷേ മനുഷ്യരൊരിക്കലും നന്നാക്കാൻ ഒരു പുണ്യാളന്മാർക്കും ഒരു ദാർശനികർക്കും സാധിക്കില്ല എന്നുള്ളൊരു നഗ്നയാഥാർത്ഥ്യമാണ് കവി ഈ വരികളിലൂടെ പറയുന്നത്. എങ്കിലും ശില്പി അത് മിനുക്കി എടുത്തിരിക്കുന്നു. കാരണം നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ ജീവിത രീതിയൊക്കെ കണ്ട് അവരുടെ മനസ്സ് മടുത്ത് പ്രതിമകളായി തീർന്നിരിക്കുകയാണ്. ആ മനസ്സിൻ്റെ മടുപ്പ് പ്രതിമകളിൽ കാണുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ഉണ്ടാക്കിയിട്ടുള്ള ശില്പികൾ അവരുടെ കണ്ണുകൾക്ക് ശാന്തതയുടെ നീലിമയും കൊടുത്തിട്ടുണ്ട്, അവരുടെ ശരീരത്തിന് സ്ഥിരതയുടെ വെള്ളനിറവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കവി ചോദിക്കുന്നു, മാർത്തോമാ നഗറിലെ പ്രതിമകളായി നിൽക്കുന്ന പുണ്യാളന്മാർ എങ്ങനെയായിരിക്കും ജീവിതത്തെ നേരിട്ടതെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു നോക്കിയിട്ടുണ്ട്. എന്നാൽ ജീവിതത്തെ നേരിടാനിറങ്ങിയ ഒരു മീൻകാരൻ്റെ വിളിയിൽ ഞാൻ തുടർച്ചയായി പരിഹസിക്കപ്പെട്ടു. നദിയെയും സമുദ്രത്തെയും നേരിടാനിറങ്ങിയ മുക്കുവരുടെ കലമ്പലിലും ദൈനതയിലും എൻ്റെ സ്വാസ്ഥ്യം മുറിഞ്ഞുപോയി. പെട്ടെന്ന് ഉയർക്കപ്പെടാത്ത മാനവരും മാർദ്ദവമില്ലാത്ത പാതകളും ചേരാത്ത പണിയായുധങ്ങളുമായി ജീവിതം ഈ മുറ്റത്തോടെ ഇരുമ്പുന്നു. അല്ലേ, അപ്പോൾ ഈ ദാർശനികർ ഇങ്ങനെ പ്രതിമയായിട്ട് നിൽക്കുകയാണ്. ആ പ്രതിമയായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ശാന്തതയുടെ സമാധാനത്തിൻ്റെ നിറം മങ്ങിയ കാഴ്ചയായിട്ട് നിന്ന് അവർ പ്രതിമകളായി മാറുമ്പോഴും അവരുടെ ജീവിതത്തെ നേരിടാനിറങ്ങിയ ഒരു മീൻകാരൻ്റെ വിളിയിൽ അവരുടെ സമാധാനം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ദാർശനികൻ സമൂഹത്തിൽ ഒരു ഉയർന്ന നിലയിൽ വർത്തിക്കുന്നവരാണ്, എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. പക്ഷെ ഒരു മീൻകാരൻ്റെ പ്രകൃതിയോട് മല്ലടിച്ച് തൻ്റെ കുടുംബത്തിൻ്റെ ഉപജീവനം നടത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആ മീൻകാരൻ്റെ വിളിയിൽ നമ്മുടെ ദാർശനികൻ എന്ന് പറയുന്ന ആ ഒരു പുണ്യാളൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥ. കാരണം മീൻകാരൻ എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിൻ്റെ നേർക്കാഴ്ച തന്നെയാണ്, ഒരു പച്ചയായിട്ടുള്ള ജീവിതാവിഷ്കാരം തന്നെയാണ്. അവൻ നേരിടുന്നത് മനുഷ്യരോടല്ല, മറിച്ച് പ്രകൃതിശക്തികളോടാണ്. അപ്പോൾ അവന് വിലങ്ങുതടിയായി വരുന്നത് വലിയ ആഴികൾ, സമുദ്രങ്ങളാണ്, നദികളാണ്, കുളങ്ങളാണ്. അല്ലേ, അപ്പം അത്തരത്തിൽ ആ ഇത്രയും വലിയ ഭീമാകാരമായിട്ടുള്ള നദിയിലോ കടലിലോ ഒക്കെ ചെന്നെത്തിയിട്ട് വേണം മുക്കുവന് മീൻ പിടിച്ച് കരയിലെത്തിയിട്ട് മനുഷ്യരായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതം പച്ചപിടിപ്പിക്കാൻ. അപ്പോൾ അത്തരത്തിലുള്ള മീൻകാരുടെ ജീവിതവും അല്ലെങ്കിൽ അവരുടെ ദൈനതയും ഒക്കെ തന്നെ അത്തരം കാഴ്ചകൾ തന്നെ കവിയുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങളാണ് നമ്മുടെ കവിയെ എവിടെ കൊണ്ടെത്തിക്കുന്നത്? ഉന്മാദിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യുന്നു? കവി പറയുന്നു, ഉയർക്കപ്പെടാത്ത മാനവരും മാർദ്ദവമില്ലാത്ത പാതകളും
ചേരാത്ത പണിയായുധങ്ങളുമായി ജീവിതം ഈ മുറ്റത്തോടെ ഇരമ്പുന്നു. മുക്കുവൻ അവൻ്റെ ജീവിതം എന്താ പറയുക, ഇരമ്പുന്നത് കടലിനോടും സമുദ്രത്തോടും മല്ലടിച്ചിട്ടാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നത് ഉയർക്കപ്പെടാത്ത മാനവരും അല്ലേ, അതായത് ജീവിക്കാൻ പാടുപെടുന്ന മനുഷ്യരും മാർദ്ദവമില്ലാത്ത പാതകളും നല്ല അടിപൊളി എന്താ പറയുക നല്ല ഹൈവേ ഒന്നും അല്ല, കല്ലും മുള്ളും നിറഞ്ഞ കഷ്ടപ്പാടിൻ്റെ വേദനകളും ദുരിതങ്ങളും പേർന്ന പാതകൾ തന്നെയാണ് ഓരോരുത്തരുടെയും ജീവിത പാതകൾ. അതോടൊപ്പം കയ്യിലുള്ള ആയുധങ്ങളാണെങ്കിലും അവർക്ക് ചേരാത്ത പണിയായുധങ്ങളാണ്. അത്തരത്തിലുള്ള പണിയായുധങ്ങളുമായിട്ട് കല്ലും മുള്ളും നിറഞ്ഞ ചുട്ടുപൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ ഉയർക്കപ്പെടാൻ വിധിക്കപ്പെട്ട മനുഷ്യർ അവരുടെ ജീവിതം എന്ന നൗക അല്ലെങ്കിൽ ജീവിതം എന്ന യാത്ര തുടങ്ങുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ആ മുറ്റത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നാണ് കവി പറയുന്നത്. അതിൻ്റെ വേദനകൾ, വിഹ്വലതകൾ, നൊമ്പരങ്ങളൊക്കെ തന്നെ കവിക്ക് കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് കവി സ്കൂൾ വിട്ടുപോകുന്ന പ്രത്യേകിച്ച് നേഴ്സറി കുഞ്ഞുങ്ങളുടെ യാത്രയെക്കുറിച്ച് ഓർക്കുന്നത്. നേഴ്സറി വിട്ടുപോകുന്ന കുഞ്ഞുങ്ങളുടെ നീണ്ട നിര അവർ ചെലവഴിക്കുന്നവരുടെ സ്വർഗത്തിലെ ശേഷിച്ച ദിനങ്ങളാണെന്ന് എനിക്കറിയാം. എങ്കിലും മുറിഞ്ഞുപോകുന്ന സ്വാസ്ഥ്യങ്ങളുടെയും അങ്കലാപ്പുകളുടെയും ഈ വൈകുന്നേരത്തിൽ സ്വപ്നങ്ങളും പ്രതികാരങ്ങളും ശ്വസിക്കുന്ന ഒരു മനുഷ്യനായി ഈ പുണ്യമാളന്മാർക്കിടയിൽ ഞാൻ നിൽക്കുന്നു. അപ്പോഴാണ് കവി, അതായത് ജീവിതത്തിലെ ചുട്ടുപൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിൽ പെടാപ്പാട് പെട്ടിട്ടാണ് ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതം ജീവിച്ചു തീർക്കുന്നത്. ആ ജീവിച്ചു തീർക്കുന്ന ആളുകളുടെ വേദന ഓർത്ത് നിൽക്കുമ്പോഴാണ് കുറച്ച് കുഞ്ഞുങ്ങൾ നേഴ്സറി സ്കൂൾ വിട്ടു പോകുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളെ കാണുന്നത്. അപ്പോൾ കവി ഓർക്കുകയാണ് ആ കുഞ്ഞുങ്ങൾ അവരുടെ ആ സ്കൂളിലെ മനോഹരമായ നിമിഷങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ തീച്ചുളയിലേക്ക് അവരെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എന്താണ്, സ്വർഗതുല്യമാണ്. ആ സ്വർഗതുല്യം കളഞ്ഞിട്ടാണ് ബാല്യത്തിൽ നിന്ന് ശൈശവത്തിലേക്കും കൗമാര ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും നമ്മൾ ചെന്നെത്തുമ്പോൾ തീർച്ചയായും ആ ബാല്യകാലം സ്വർഗത്തിലെ ശേഷിച്ച ദിനങ്ങളാണെന്ന് കവിക്ക് പറയേണ്ടി വരുന്നത്. കാരണം കുഞ്ഞുങ്ങൾ പലപ്പോഴും നിഷ്കളങ്കതയുടെ പര്യായങ്ങളാണ്. അവർക്ക് ഈ ലോകത്തിലെ കള്ളത്തരങ്ങളോ കാപട്യങ്ങളോ ഒന്നും അറിയില്ല. കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർ ഈശ്വരന്മാരെ പോലെയാണെന്ന് പറയുക, ദൈവത്തെ പോലെയാണെന്ന് പറയുക. കാരണം കുഞ്ഞുങ്ങൾ പറഞ്ഞത് ഒരിക്കലും അച്ഛനോ അമ്മയെ പഠിപ്പിച്ചിട്ടോ ആരും പഠിപ്പിച്ചിട്ടല്ല, അവരുടെ കുഞ്ഞു മനസ്സിൽ വലിയ വർത്താനമാണ് വരിക അല്ലേ, കൊച്ചു വായിൽ വലിയ വർത്താനെന്നാണ് പറയുക. അതൊക്കെ ഒരു പക്ഷേ ഒരു സ്വർഗം തന്നെയാണ്. ആ ബാല്യം കഴിയുന്നതോടെ സ്വർഗം അവസാനിക്കണമെന്നാണ് കവി ഇവിടെ പറയുന്നത്. എങ്കിലും മുറിഞ്ഞുപോകുന്ന സ്വാസ്ഥ്യങ്ങളുടെയും അങ്കലാപ്പുകളുടെയും ഈ വൈകുന്നേരത്തിൽ, ആ കുഞ്ഞുങ്ങളുടെ യാത്ര കണ്ടപ്പോൾ കവിക്ക് മനസ്സിലായി അതവരുടെ സ്വർഗത്തിലെ ശേഷിച്ച ദിനങ്ങളാണ്. പക്ഷെ ഞാൻ ഈ വൈകുന്നേരം ഈ മാർത്തോമാ നഗറിലെ ഈ മൈതാനത്ത് ഇരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും പല ടെൻഷൻസ്, സ്വാസ്ഥ്യങ്ങളും അങ്കലാപ്പുകളും എല്ലാം ഉണ്ട്. അത്തരം വൈകുന്നേരങ്ങളിൽ സ്വപ്നവും പ്രതികാരങ്ങളും ശ്വസിക്കുന്ന ഒരു വെറുമൊരു മനുഷ്യനായിട്ട് ഈ പ്രതിമകൾക്കിടയിൽ ഞാനും ഇരിക്കുന്നു എന്ന് പറയുന്നതോടുകൂടി കവിത അവസാനിക്കുകയാണ് കേട്ടോ. അതായത് ആ പുണ്യാളന്മാർക്കിടയിൽ, നമ്മുടെ സമൂഹത്തെ ഉന്നതിയിൽ നയിക്കേണ്ട പുണ്യാളന്മാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, അവർ പോലും പ്രതിമകളായി പോകുന്ന ഈ ഒരു അത്തരം ഒരു അവസ്ഥയിൽ വെറും സ്വപ്നങ്ങളും പ്രതികാരത്തിൻ്റെയും പ്രണയപ്പകയുടെയൊക്കെ ആരൂപങ്ങളായിട്ട് വെറുമൊരു മനുഷ്യനായിട്ട് ഞാൻ മാറിപ്പോകുന്നു എന്ന് പറയുന്നതോടുകൂടി മാർത്തോമാ നഗറിലെ പ്രതിമകൾ എന്ന കവിത ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഇത്രയാണ് കവി ഉദ്ദേശിക്കുന്നത്. കാരണം പലപ്പോഴും പലരും പല ആദർശങ്ങളും എന്താ പറയുക ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. അത്തരം കവികളുടെ ജീവിത ആദർശങ്ങൾ ഉള്ളതുകൊണ്ട് ഒരിക്കലും ആദർശം വിറ്റ് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പണത്തിന് വേണ്ടിയാണെങ്കിലും മറ്റു പേരിനും പദവിക്കും ഒക്കെ വേണമെങ്കിൽ നമ്മൾ സത്യത്തെ ത്യജിച്ചുകൊണ്ട് അല്ലേ നമ്മൾ പലപ്പോഴും നാണംകെട്ട മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ, മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികിട്ട് നടക്കുന്നിതു ചിലർ. ജ്ഞാനപ്പാനിയിലെ വരികൾ ഓർക്കുക കേട്ടോ. അത്തരം കാഴ്ച തന്നെയാണ് ഈ നമുക്ക് ചുറ്റും കവി കാണുന്നത്. അതുകൊണ്ടാണ് സമൂഹത്തെ നയിക്കേണ്ട പുണ്യാളന്മാർ പോലും പ്രതിമയായി പോകുന്നത്. പ്രതിമകളിൽ പോലും ആ അങ്കലാപ്പുകളും സ്വപ്നങ്ങളും പ്രതികാരങ്ങളും ഒന്നും കണ്ടില്ല. കാരണം അത് ശില്പി വരച്ചപ്പോൾ ഭംഗിയായി, പക്ഷെ പ്രതിമകൾക്ക് പോലും അവിടെ നിൽക്കക്കള്ളിയില്ല. അപ്പോഴാണ് ഒരു മീൻകാരൻ്റെ ചെതുമ്പൽ കേൾക്കുന്നത്. ആ മീൻകാരൻ്റെ കരമ്പലിൽ ഒരു മനുഷ്യരുടെ താഴേക്കിടയിലുള്ള സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളുടെ ജീവിതത്തിൻ്റെ വേദനകളും പ്രാരാബ്ദങ്ങളും ഒക്കെ കവിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം കൊച്ചു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്ക ബാല്യത്തിലൂടെ സ്വർഗത്തിൻ്റെ പരിച്ഛേദമായിട്ട് കവി അവതരിപ്പിക്കുന്നുണ്ട്. അവസാനം ഈ വേദനകളുടെയും വിഹ്വലതകളുടെയും ഇടയിൽ പ്രതിമകളുടെ ഇടയിൽ താനൊരു മനുഷ്യനായി പോകുന്നു എന്നുള്ള ഒരു നഗ്ന യാഥാർത്ഥ്യമായിട്ട് കവി ഈ കവിത അവസാനിപ്പിക്കുകയാണ്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം പ്രതിമകൾ എന്നുള്ള വാക്ക് തന്നെ
പലപ്പോഴും നമുക്ക് നമ്മുടെ ദർശനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ആദർശങ്ങളെ കൊണ്ടുവരുന്നവയല്ല പ്രതിമകൾ. പലപ്പോഴും അത് ഓർമ്മകളോ ഓർമ്മിക്കപ്പെടേണ്ട ഘടകങ്ങളോ ഒക്കെ ആയിരിക്കാം. അത്തരം ദർശനങ്ങളെ നമുക്ക് ഒരിക്കലും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ അവസാനിപ്പിക്കാനോ സാധിക്കില്ല. അത്തരമൊരു യാഥാർത്ഥ്യമാണ് കവിയെ ഇവിടെ ഉന്മാദിയാക്കി മാറ്റുന്നത്. ആ ഉന്മാദിയായ ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയാണ് ഈ കവിതയിലൂടെ കവി വിളംബരം ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാഴ്ചപ്പാടുകളായിട്ട് അല്ലെങ്കിൽ പ്രതിമകളാവാതെ ജീവിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒപ്പം നല്ല രീതിയിൽ കവിത വായിക്കുക, പരീക്ഷ നന്നായിട്ട് എഴുതുക. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.